ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഷെവർലെറ്റിൻ്റെ ക്രൂസാണ്. അപ്പോൾ ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്, കാരണം ഓയിൽ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീസൽ ഫിൽറ്റർ കൊടുക്കേണ്ടി മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഡീസൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈ ഭാഗത്താണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, അത് എങ്ങനെയാണ് അയച്ചെടുക്കുന്നത്, എങ്ങനെയാണ് മാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഷെവർലെറ്റിൻ്റെ ക്രൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വണ്ടിയുടെ അടിയിലോട്ട് പോകാം. വണ്ടിയുടെ അടിയിൽ വന്നിട്ടുണ്ട്. ഇതാണ് അടിയിൽ ബാക്കിലായിട്ടാണ് ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ ലൊക്കേഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഡീസൽ ടാങ്ക് വരുന്നത്. ഡീസൽ ടാങ്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ കപ്പ്. ഈ കപ്പ് നമ്മൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഡീസൽ ഫിൽറ്റർ ഉണ്ട്, അതിനുള്ളിൽ ഒരു ഓറിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെ ബോക്സ് വന്നു കഴിഞ്ഞിട്ട് 36-ൻ്റെ ബോക്സാണ് വരുന്നത്. ഓക്കെ, ഈ 36-ൻ്റെ ബോക്സ് വെച്ചിട്ട് നമ്മൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡീസൽ ഫിൽറ്റർ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് 36-ൻ്റെ ബോക്സ് വെച്ചിട്ട് നമുക്ക് ഈ കപ്പ് ലൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കപ്പ് ഊരിയെടുക്കാൻ ഇതിനുള്ളിൽ ഡീസൽ ഫിൽറ്റർ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് അഴിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് ബോക്സ് വെച്ചിട്ട് ലൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പ് അഴിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ ടൈറ്റ് ചെയ്യുമ്പോൾ ഓവർടൈറ്റ് ഒരിക്കലും ചെയ്യരുത്. ലൂസ് ആകുമ്പോൾ നമ്മൾ ഈ ബോഡി, കാരണം നേരത്തെ എവിടെയെങ്കിലും ഓവർടൈറ്റ് ചെയ്തിട്ട് ഈ ബോഡി ഉൾപ്പെടെ തിരിയുന്നുണ്ടെങ്കിൽ ഈ ബോഡിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് വേണം ഈ കപ്പ് ഊരിയെടുക്കാനായിട്ട്. ഓക്കെ, നമ്മളൊരു ട്രേ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കപ്പ് വരുന്നത്. നമ്മൾ ഓൾറെഡി കപ്പ് ഇട്ടു. ഇതാണ് ഇതിൻ്റെ ഓറിങ് വരുന്നത്. ഈ ഭാഗത്താണ് ഇതിൻ്റെ ഓറിങ് വരുന്നത്. അത് നമുക്ക് പുതിയത് മാറേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഓറിങ് വരുന്നത്. ജസ്റ്റ് എന്തെങ്കിലും കൊണ്ട് തിക്കി കഴിഞ്ഞാൽ ഈ ഓറിങ് നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പുതിയ ഫിൽറ്റർ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഫിൽറ്റർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ലോക്ക് നമുക്ക് കപ്പിൽ തന്നെ ലോക്ക് ചെയ്തിട്ടിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഇതിൻ്റെ കപ്പും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ പഴയ ഓറിങ് വരുന്നത്. ഓക്കെ, അതുപോലെ പഴയ ഡീസൽ ഫിൽറ്റർ. ഇതാണ് ഇതിൻ്റെ പഴയ ഡീസൽ ഫിൽറ്റർ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ ഡീസൽ ഫിൽറ്റർ വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം കയറ്റാനായിട്ട്. അപ്പോൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ജസ്റ്റ് ഈ ലോക്കിൽ ഈ ഭാഗം ഈ ലോക്കിലായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. ജസ്റ്റ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ കറക്റ്റ് മുട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ കപ്പിൽ നമ്മൾ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ബോഡിയിൽ ടൈറ്റ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആ ഭാഗം ക്ലീൻ ചെയ്തിട്ട് ഈ ഓറിങ് നമുക്ക് അതിനുള്ളിൽ ഫിറ്റ് ചെയ്യണം. ഈ ഓറിങ് വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നീളമായി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഫിറ്റ് ചെയ്യാനായിട്ട് പാടാണ്. അപ്പോൾ നമുക്ക് ശകലം ഡീസൽ ജസ്റ്റ് ഒന്ന് തൂത്തിട്ട് അതിൽ കയറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഓറിങ് കറക്റ്റായിട്ട് ഒരു ശകലം ഡീസൽ തൂത്തിട്ട് ഇതിനുള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിൽറ്റർ നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. ഫിൽറ്റർ നമ്മൾ ഓൾറെഡി ഇതിൽ അറ്റാച്ച് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇതിൽ വന്നിട്ട് പ്രസ്സിങ് മാത്രമാണ്. പ്രസ്സിങ് ചെയ്യുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഇവിടെ മുട്ടി നിൽക്കുന്നുണ്ടോയെന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഈ ഫിൽറ്ററിനെ സംബന്ധിച്ച് ഇവിടെ ഓറിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മെയിൻ ഓറിങ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിന് ഉള്ളിലായിട്ട് ഇത് കയറ്റി വെക്കുക, ടൈറ്റ് ചെയ്യുക. ഓക്കെ, ടീ ഉപയോഗിച്ചിട്ട് നമ്മൾ ബോക്സ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൈറ്റ് ചെയ്യുമ്പോൾ ഫുൾ ഓവർ ടൈറ്റ് ഒരിക്കലും ചെയ്യരുത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഴിച്ചെടുക്കാനും പാടാണ്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീക്ക് വരാനുള്ള ചാൻസും ഉണ്ട്. എല്ലാ ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് മെയിനായിട്ട് നോക്കേണ്ടത് ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് മെയിനായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോയെന്ന്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണുള്ളത്. അപ്പോൾ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, ഓഫ് ചെയ്തോ.
ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ നമ്മൾ മാറിയിട്ടുണ്ട്. ഡീസൽ ഫിൽറ്ററിന് ഇവിടെ ഒരു ഇതിനുള്ളിലായിട്ട് ഒരു ഓറിങ് മാത്രമേ വരുന്നുള്ളൂ. ഡീസൽ ഫിൽറ്റർ നമ്മൾ അഴിച്ചെടുത്തിട്ട് ഡീസൽ ഫിൽറ്റർ കപ്പിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് ഓറിങ് പുതിയത് കയറ്റിയിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓവർ ടൈറ്റ് ചെയ്യാൻ പാടില്ല. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിൽറ്ററിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞു. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കണം. ഇതിൻ്റെ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ വരുന്നത് ടാങ്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ വരുന്നത് എൻജിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഷെവർലെറ്റ് ക്രൂസിൻ്റെ ഡീസൽ ഫിൽറ്റർ നമ്മൾ മാറുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ് ഷെവർലെറ്റ് ക്രൂസിൻ്റെ ഡീസൽ ഫിൽറ്റർ മാറുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഒരു ഓറിങ് മാത്രമേ വരുന്നുള്ളൂ. ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഓറിങ്, നീളമുള്ള ഒരു ഓറിങ്ങാണ് ഇതിന് വരുന്നത് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ ഓറിങ് ഇടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഡീസൽ ജസ്റ്റ് ഒന്ന് തൂക്കുകയും ചെയ്യുക. കാരണം ഡീസൽ തൂത്തിട്ട് ഒത്തിരി ഓറിങ്ങിൽ വലിക്കരുത്. ഓറിങ്ങിൽ വലിച്ചു കഴിഞ്ഞാൽ ഓറിങ് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിനുള്ളിലായിട്ട് കയറാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് ഷെവർലെറ്റ് ക്രൂസിൻ്റെ ഡീസൽ ഫിൽറ്റർ നമ്മൾ എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളതാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.